ഹലോ യൂട്യൂബ്, എല്ലാവർക്കും ട്രിപ്പിംഗ് വൈബ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ വൃന്ദാവൻ ഗാർഡൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ മലമ്പുഴ ഡാമിന്റെ അടുത്തുള്ള ഉദ്യാനമാണ്. ഈ ഉദ്യാനം കാണാത്തവരെ മലയാളികളിൽ ആരും തന്നെയല്ല ഉണ്ടാകത്തില്ല. ഏകദേശം ഒരു 80% മലയാളികളും ഈ സ്ഥലം കണ്ടിട്ടുണ്ടാകും. 80% എന്നല്ല, അതിൽ കൂടുതൽ തന്നെ ആൾക്കാർ കണ്ടിട്ടുണ്ടാകും. പക്ഷേങ്കിൽ ഈ മലമ്പുഴ ഡാം കാണാൻ വരുന്നവർ സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു സ്ഥലമുണ്ട്, ഈ ഡാമിന്റെ കാഷ്മെന്റ് ഏരിയയും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളും. ഈ ഡാമിന്റെ ഏരിയക്കാളിലും വളരെ മനോഹരമാണ് ഈ കാശ്മീർ ഏരിയ, അതിന് ചുറ്റുള്ള സ്ഥലങ്ങളിലെ ഭംഗി എന്ന് പറയുന്നത്. തെക്കേ മലമ്പുഴ, കവ, ആനക്കൽ എന്നിവയാണ് ഈ പുറകിലുള്ള സ്ഥലങ്ങൾ. ഇവിടെ തന്നെയായിട്ട് കരടിച്ചോല എന്ന് പറഞ്ഞൊരു വാട്ടർഫാൾസും ഉണ്ട്. സീസണൽ വാട്ടർഫാൾസ് ആണ്. ഇപ്പം മഴയൊക്കെ പെയ്തിരിക്കുന്നതുകൊണ്ട് വെള്ളം നന്നായിട്ടുണ്ട്. ഇന്ന് അതും എല്ലാം കൂടെ ഒന്ന് ചുറ്റിക്കാണാമെന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഇറങ്ങിയത്. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ട മലമ്പുഴയല്ല, നിങ്ങൾ കാണാത്ത മലമ്പുഴ, നിങ്ങൾ കണ്ടിരിക്കേണ്ട മലമ്പുഴ, അതാണ് നമ്മൾ കവർ ചെയ്യുന്നത്. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. നിങ്ങൾക്ക് നേരെ മുന്നിൽ കാണുന്നതാണ് മലമ്പുഴ ഡാമിൻ്റെ ഷട്ടർ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലമ്പുഴ ഡാമിൻ്റെ നേരെ പുറകുവശത്താണ്. ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ നല്ല മനോഹരമായ സൺസെറ്റ് കാണാൻ സാധിക്കുന്നതാണ്. 3-4 ദിവസമായിട്ട് വൈകുന്നേരങ്ങളിൽ നല്ല മഴയുള്ളത് കൊണ്ട്, അന്തരീക്ഷം ഒന്ന് തെളിഞ്ഞു നിന്നത് ഉച്ചസമയത്തായതുകൊണ്ടും ഇപ്പോൾ പെട്ടെന്ന് അങ്ങ് വന്ന് ഈ വീഡിയോ എടുത്തത്, അതുകൊണ്ട് സൺസെറ്റ് കാണിക്കാൻ പറ്റിയില്ല. പിന്നീട് എപ്പോഴെങ്കിലും ചാൻസ് കിട്ടുകയാണെങ്കിൽ ഇവിടുന്നുള്ള സൺസെറ്റ് വ്യൂ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഒരു സ്ഥലത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇൻട്രസ്റ്റ് ഉള്ളവർ ഇവിടെ വന്ന് വൈകുന്നേരം സൺസെറ്റ് ഒന്ന് കണ്ടു നോക്കുക. അപാര വിഷ്വൽ തന്നെയാണത്. ഇന്നത്തെ നമ്മുടെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത് മലമ്പുഴ ഡാമിൽ നിന്നും കവ വ്യൂ പോയിന്റ്, അവിടെ നിന്നും നേരെ ആനക്കൽ, ആനക്കലിൽ നിന്നും തെക്കേ മലമ്പുഴ വഴി വീണ്ടും മലമ്പുഴ ഡാമിൻ്റെ മുന്നിലെത്തി നമ്മൾ യാത്ര അവസാനിപ്പിക്കുന്നു. മൊത്തം ഒരു 29 കിലോമീറ്റർ ചുറ്റളവുള്ള റൂട്ടാണിത്. ഈ റൂട്ടിൽ നിങ്ങൾ സഞ്ചരിക്കുന്നത് മാക്സിമം സമയവും ഈ ഒരു വനമേഖലയ്ക്കകത്തുകൂടിയായിരിക്കും. വാളയാർ റിസർവിൻ്റെ കീഴിലുള്ള വനമേഖലയാണിത്. വനമേഖല ആയതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളെ കാണാനുള്ള ചാൻസസും ഇവിടെയുണ്ട്. ഇവിടെ കൂടുതലായും കണ്ടുവരുന്നത് കാട്ടാനകളാണ്. വേനൽക്കാലത്ത് കാട്ടാനകൾ കൂട്ടമായി വന്ന് വെള്ളം കുടിക്കുന്നത് നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ റിസർവോയറിൽ നിന്നാണ്. ആനകൾ മാത്രമല്ല, കരടിയും പുലിയും എല്ലാം ഉള്ളൊരു വനമേഖലയാണിത്. അതുകൊണ്ട് തന്നെ വനമേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകളെല്ലാം ഈ ഒരു യാത്രയിലും എടുത്തിരിക്കേണ്ടതാണ്. നിങ്ങൾ റൈഡിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇതിലൂടെയുള്ള റൈഡ് നിങ്ങൾ ഒരിക്കലും മറക്കില്ല. ഒട്ടും തിരക്കില്ലാത്ത റോഡാണ്. നിങ്ങളുടെ ഒരു വാഹനം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമുക്ക് നല്ല ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റും. വീക്ക് ഡേയ്സ് ആണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ തിരക്കില്ലാതെ നിങ്ങൾക്ക് കിട്ടും. വീക്കെൻഡുകളാണെങ്കിൽ അത്യാവശ്യത്തിന് വാഹനങ്ങളുണ്ടാകും. കാരണം ഈ ഒരു ഏരിയയിൽ കൂടുതലും ആൾക്കാർ വരുന്നത് വീക്കെൻഡ്സിലാണ്. പാലക്കാട് നിന്നുള്ള ആളുകൾ മാത്രമല്ല, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, അങ്ങനെ മാക്സിമം ആൾക്കാരും വന്ന് ഡാം കണ്ടു പോകുന്നതിൽ ഈ ഒരു ഏരിയയെ കുറിച്ച് അറിയുന്നവരെല്ലാം ഇവിടെ വന്നതിന് ശേഷം മാത്രമേ തിരിച്ചു പോകാറുള്ളൂ. നല്ല എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ഓടിക്കാൻ പറ്റിയ ഒരു റോഡും കാടിൻ്റെ ആംബിയൻസും എല്ലാം കൂടെ ആയിട്ട് വരുമ്പോൾ വളരെ മനോഹരമാണ്. നമ്മളീ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കൊച്ചു ഗ്രാമങ്ങളും പ്ലാന്റേഷൻസും എസ്റ്റേറ്റുകളും എല്ലാം ഉണ്ട്. ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകളും ഇവിടെ കുടിയേറി പാർത്തവരാണ്. തലമുറകൾക്ക് മുന്നേ കോട്ടയത്ത് നിന്നും ഇടുക്കിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നുമെല്ലാം ഇങ്ങോട്ട് വന്ന് താമസിച്ച ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. നമ്മളിവരോട് വർത്തമാനം പറയുമ്പോൾ തന്നെ ആ ലാംഗ്വേജിലുള്ള ഡിഫറൻസിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതേ നമ്മുടെ അടുത്ത സ്പോട്ടെത്തി കല്ലമ്പുഴ പാലം. ഈ പാലത്തിന് താഴെ കൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു അരുവിയാണ്. കുട്ടികളുമെല്ലാമായി വന്ന് നിങ്ങൾക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം ഒട്ടും ആഴമില്ലാതെ നല്ല പരന്നൊഴുകുന്ന ഒരു അരുവി. ഈ അരുവിയിലെ വെള്ളം വരുന്നത് നമ്മുടെ കരടിച്ചോല വാട്ടർഫാൾസിൽ നിന്നാണ്. അപ്പം നമുക്കിനി അരുവിയിലേക്കൊന്ന് പോകാം. ഞാൻ വണ്ടി ഇങ്ങോട്ടൊന്ന് സൈഡിലേക്ക് പാർക്ക് ചെയ്യട്ടെ. ഞാൻ ബൈക്ക് പാലത്തിനപ്പുറത്തായിട്ടാണ് വെച്ചത്. നമുക്ക് പോകേണ്ട വഴി പാലം കയറുന്നതിന് മുമ്പ് തന്നെ റൈറ്റിലേക്ക് ഒരു ചെറിയൊരു വഴിയുണ്ട്. ഈ വഴിയെ അങ്ങോട്ട് ഇറങ്ങി ചെന്നാൽ മതി. ഒരു 10 മീറ്റർ പോലുമില്ല. ജസ്റ്റ് നേരെ നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് അരുവിയിലേക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അരുവി. ഇവിടെ സൂക്ഷിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ഉരുളൻ കല്ലുകൾ. ഇവിടെ ഇറങ്ങുമ്പോൾ ഈ കല്ലുകളിൽ തട്ടി വീഴാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. കുട്ടികളുമെല്ലാമായി വന്നിരുന്ന് സമയം ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ ചേച്ചിമാർ ചെയ്യുന്നത് കണ്ടോ, ഇതിലുള്ള ഉരുളം കല്ലുകൾ എടുത്ത് ചെറിയ തടയണ പോലെ നിർമ്മിക്കുകയാണ് ഇവർ. ഇവരിത് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ അരുവിയിൽ നിന്നുമുള്ള മണൽ ഒലിച്ചിറങ്ങി ഡാമിലേക്ക് പോകാതിരിക്കാനാണ്. ഈ പാലത്തിൻ്റെ അപ്പുറത്ത് അവർ ചെയ്തു വെച്ച പണി നമുക്ക് കാണാം. ഇത് കണ്ടോ, ചെറിയ തടയണകൾ പോലെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഒരു കണക്കിന് നല്ലതാണ്. ഈ ഉരുളം കല്ലുകൾ മാറിയെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങുന്നവർക്ക് കുറച്ചും കൂടെ സൗകര്യമായിരിക്കും. അങ്ങനെ കല്ലമ്പുഴയിൽ കുറച്ചു നേരം സമയം ചെലവഴിച്ച് അതിൻ്റെ ഉത്ഭവസ്ഥാനമായ കരടിച്ചോല വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ആ പാലത്തിൽ നിന്നും കുറച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കത് ഈ ഒരു കുഞ്ഞു കുരിശുംതൊട്ടി കാണാം. ഇവിടുന്ന് മുകളിലോട്ട് കിടക്കുന്ന വഴിയെ വേണം നമുക്ക് പോകാനായിട്ട്. ഈ വഴി നേരെ ചെല്ലുന്നത് ഫോറസ്റ്റിൻ്റെ ഒരു പ്ലാന്റേഷനുണ്ട്. സാൻഡൽവുഡ് പ്ലാന്റേഷനാണ്. അതിനകത്തേക്ക് എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പം നമുക്ക് അതിൻ്റെ വാതുക്കൽ വരെ മാത്രമേ വാഹനം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
അദ്ദേഹം ദൂരെ ഒരു പച്ച കളർ ബോർഡ് കാണുന്നുണ്ട്. അതാണ് പ്ലാന്റേഷന്റെ ബോർഡ്. നമുക്കപ്പം ബൈക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കണം. ഒന്ന് സൈഡാക്കി വെച്ചിട്ട് മെല്ലെ അകത്തേക്ക് കയറാം. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ചെറിയൊരു കൈവഴി കാണാൻ സാധിക്കും. നിങ്ങൾ അകത്തോടെ പോയി പോകുന്നതിലും കുറച്ചുകൂടെ എളുപ്പം ഈ കൈവഴിയെ ഇറങ്ങി പോകുന്നതാണ്. കൈവഴിയെ നമ്മൾ മെല്ലെ ഇറങ്ങി വരുമ്പോഴത്തേക്കിനും ഫ്രണ്ട് കണ്ടോ, ചെറിയൊരു തോട് പോലെ ഉണ്ടാക്കിയേക്കുന്നത്. ഇത് നമ്മുടെ വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വെള്ളം വരുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ഡൈവേർട്ട് ചെയ്ത് ഇതുവഴി വിട്ടേക്കുന്നതാണ്. ഇതുവഴി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ചെറിയ കൈവഴികൾ കാണാൻ പറ്റും. അതിലേതെങ്കിലും ഒരു കൈവഴി എടുത്ത് നമുക്ക് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ നേരെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. ഞാൻ കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് നടന്ന് ഈ സ്ഥലം ഒന്ന് കാണാമെന്ന് വെച്ച് മുന്നോട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവഴി ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിച്ചിറങ്ങണം. കാരണം എപ്പോഴും വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നല്ല തെന്നലും കാണും. പിന്നെ ഉരുളകം കല്ലുകളുമാണ് ഇവിടെ ഉള്ളത്. സൂക്ഷിച്ച് മെല്ലെ ഇറങ്ങുകയാണെങ്കിൽ ദേ അങ്ങ് ദൂരെ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. നേരെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവാം. നല്ല ഭംഗിയുള്ള രണ്ട് തട്ടിലായി ഒഴുകുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. ആഴമില്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ ഇറങ്ങി കളിക്കുന്നതുമുണ്ട്. ഇവിടെ ഒരുപാട് അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ. ഇവിടെ നിന്നാണ് നമ്മുടെ കല്ലമ്പുഴയിലേക്ക് വെള്ളം പോകുന്നത്. കരടിച്ചോല വെള്ളച്ചാട്ടത്തിൽ നിന്നും കുറച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ നമ്മൾ ആനക്കല്ലിലെത്തും. വളരെ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. ഒരു ഹൈസ്കൂളും പ്രൈമറി ഹെൽത്ത് സെന്ററും പോസ്റ്റ് ഓഫീസും എല്ലാം ഇവിടെയുണ്ട്. ഒന്ന് രണ്ട് ഹോട്ടലുകൾ ഉണ്ടെങ്കിലും ഒന്നും തന്നെ തുറന്നിരിക്കുന്നതായി കണ്ടില്ല. ഇവിടെ മാക്സിമം ആളുകൾ വരുന്നത് വീക്കെൻഡുകളിലായതുകൊണ്ട് തന്നെ ഇവയും പ്രവർത്തിക്കുന്നത് വീക്കെൻഡുകളിലായിരിക്കും. അതുകൊണ്ട് വീക്ക് ഡേയ്സിൽ ഇതുവഴി വരുന്നവർ കയ്യിൽ എന്തെങ്കിലും ലഘുഭക്ഷണം കരുതുന്നത് നന്നായിരിക്കും. ഭക്ഷണങ്ങൾ കൊണ്ടിരുന്നതൊക്കെ കൊള്ളാം, പക്ഷേങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം റാപ്പറുകളും ചപ്പുചവറുകളുമൊന്നും ഇവിടെയിട്ട് ഈ സ്ഥലം മലിനമാക്കരുത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. എവിടെ ക്യാമറ വെച്ചാലും മനോഹരമായ ഫ്രെയിമുകൾ മാത്രം കിട്ടുന്ന ഒരു സ്ഥലം. ഇവിടെ കൂടുതലും എനിക്ക് കാണാൻ സാധിച്ചത് റബ്ബർ പ്ലാന്റേഷനുകളാണ്. എന്നാൽ വളരെ ചില സ്ഥലങ്ങളിൽ മാത്രം ഇങ്ങനെ വാഴത്തോപ്പുകളുമെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു വഴി കടക്കുന്നത് കണ്ടു. ചുമ്മാ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങാനും ഒരു വ്യൂ പോയിന്റ് കിട്ടിയാലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. പ്രതീക്ഷകൾ തെറ്റിയില്ല. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് നമുക്കിവിടെ ലഭിച്ചത്. പിന്നീട് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത് മലമ്പുഴ റിസർവയറിന്റെ ബേർഡ് വാച്ചിങ് പോയിന്റാണ് ഇവിടം. സാധാരണ മഴ പെയ്ത് റിസർവയർ ഫുൾ കപ്പാസിറ്റിയിലുള്ളപ്പോൾ ഈ ഒരു ഏരിയ എല്ലാം വെള്ളത്തിനടിയിലായിരിക്കും. ഇതുപോലത്തെ ഒരു വ്യൂ പോയിന്റ് തെക്കേ മലമ്പുഴയിലുമുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് അതിലും വളരെ മനോഹരമായി തോന്നിയത് ഈ ഒരു സ്ഥലമാണ്. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഇവിടം അധികം ആർക്കും അറിയത്തുമില്ല, അതുകൊണ്ട് തന്നെ തിരക്കുമില്ല. നിങ്ങൾക്ക് വളരെ മനോഹരമായി സമയം ചെലവഴിക്കാൻ പറ്റും. ചുറ്റുപാടും മലനിരകളും മേഘങ്ങളും പിന്നെ ഡാമും എല്ലാം കൂടെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നിങ്ങൾ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇവിടെ വരികയാണെങ്കിൽ മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യും. അതിന് ഞാൻ ഗ്യാരണ്ടി. അത്രയ്ക്ക് മനോഹരമാണ്. ഞാനീ നിൽക്കുന്നത് നട്ടുച്ച സമയത്താണെങ്കിലും ആ വെയിലിൻ്റെ ഒരെഫക്റ്റും എനിക്കറിയുന്നില്ല. അതുപോലെ നല്ല കാറ്റുമുണ്ട്. പിന്നെ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ വരുമ്പോൾ ഡാമിലെ വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കുക. കാരണം ഡാമിലെ വെള്ളത്തിൻ്റെ അടിയിലുള്ളത് ചെളിയാണ്. പൂണ്ടു പോകാനുള്ള നല്ല സാധ്യതകളുണ്ട്. അതുകൊണ്ട് ആ ഒരു അപകടം മനസ്സിലാക്കി വേണം ഇവിടെ വന്നിരുന്ന് ആസ്വദിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ സ്ഥലം മലിനമാക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ബേർഡ് വാച്ചിങ് വ്യൂ പോയിന്റിൽ നിന്നും ഇറങ്ങിയതും നല്ലൊരു മഴയും കിട്ടി. നമ്മൾ ഇവിടുന്ന് തെക്കേ മലമ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് റോഡ് കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. ചെറിയൊരു പാലത്തിന്റെ പണി അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റോഡ് അവർ ക്ലോസ് ചെയ്തിട്ട് സൈഡിലൂടെ ചെറിയൊരു ഗ്യാപ്പ് റോഡ് വഴിയാണ് ഇപ്പോൾ വാഹനങ്ങളെല്ലാം തന്നെ കടന്നു പോകുന്നത്. ആ വഴി കുറച്ച് മോശം റോഡാണെന്നും കുറച്ച് ഓഫ് റോഡിങ് ഉണ്ടെന്നാണ് നമ്മൾ വഴി തിരിഞ്ഞു വന്നപ്പോഴത്തേക്കിനും അവിടെ നിന്ന് ചേട്ടന്മാർ പറഞ്ഞത്. എന്തായാലും അതുവഴി പോവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. മഴയും ഓഫ് റോഡിങ്ങും ഇതിലും നല്ലൊരു കോംബോ. വേറെ എവിടെ കിട്ടാനാണ്? ദേ നമ്മൾ ആ വഴിയിലേക്ക് മെല്ലെ ഇറങ്ങി. ഇറങ്ങിയതും നല്ല ചെറിയ കല്ലുകളും ചെളിയും വെള്ളവും എല്ലാം കൂടെ ആയിട്ട് അടിപൊളി. മുന്നോട്ട് ഇനി ഇതിലും രസമായിരിക്കുമെന്നാണ് തോന്നുന്നത്. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഓഫ് റോഡിങ് ആണെങ്കിലും ആസ്വദിച്ചോടിക്കുന്നു. ഒറ്റ പേടി, വണ്ടിയുടെ ടയർ ഇച്ചിരി മോശമാണ്. ഞാൻ മുമ്പേ നിങ്ങളോട് ഒരു വ്യൂ പോയിന്റ് പറഞ്ഞിരുന്നല്ലോ തെക്കേ മലമ്പുഴയിലുള്ളത്. അത് നമ്മുടെ ഇടത്തോട്ട് കാണുന്ന വഴിയെ കയറി വേണം പോകാനായിട്ട്. അവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും. നമ്മൾ ഈ വന്ന വഴിക്ക് വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതേ ഇപ്പം നോക്കിയാൽ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. ഇവയെല്ലാം ഈ വരുന്ന വ്യൂ പോയിന്റിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് പോകാതെ നമ്മുടെ ബേർഡ് വാച്ചിങ് വ്യൂ പോയിന്റിലേക്ക് പോവുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്കിനും വണ്ടി നന്നായിട്ട് തെന്നുന്നുണ്ടായിരുന്നു. അതുപോലെ ചെളിയായിരുന്നു. ഇപ്പം അതിൻ്റെ കൂടെ വെള്ളവും കൂടി ആയ സ്ഥിതിക്ക് നമ്മുടെ പുറകിൽ പില്ലനായിട്ടിരിക്കുന്ന വൈഫിനെ ഞാൻ ഇവിടെ ഒന്ന് ഇറക്കി നടന്നു വരാൻ പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് വണ്ടി എടുത്ത് അങ്ങോട്ട് പോവാം. കാരണം എങ്ങാനും വീഴുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വീഴാവല്ലോ, അതല്ലേ നല്ലത്.
ഓക്കെ, ഇനി വണ്ടി മെല്ലെ എടുക്കാം. ആ സൈഡിൽ ഇപ്പോൾ ഓൾറെഡി രണ്ട് വണ്ടികൾ കുടുങ്ങിക്കിടപ്പുണ്ട്. ഒരു ഡോമിനാറും ഒരു തണ്ടർബേർഡാണെന്ന് തോന്നുന്നു. എന്തായാലും അതുവഴി പോകുന്നില്ല, വെള്ളത്തിനകത്തൂടെ തന്നെ എടുത്തു നോക്കാം. വീണെങ്കിൽ വീഴട്ടെ, അല്ല പിന്നെ. ഭാഗ്യത്തിന് ചെളിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ മുകളിലെത്തി. വണ്ടി മെല്ലെ ഒന്ന് സൈഡിൽ വെച്ചിട്ട് ആ നിൽക്കുന്നവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. ഇതിനകത്തോടെ കൊണ്ടൊന്നും കുഴപ്പമില്ല. കാല് രണ്ടും മെല്ലെ കുത്തിക്കൊണ്ടു വന്നാൽ മതി. തെക്കേ മലമ്പുഴയിലെ ഈ വ്യൂ പോയിന്റിലേക്ക് വരുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ള വാഹനവുമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ വളരെ സൂക്ഷിച്ചു വേണം ഇതുവഴി ഓടിക്കാൻ. കാരണം അടിമുട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ആ വ്യൂ പോയിന്റിലേക്ക് കയറി കഴിയുമ്പോൾ പല സ്ഥലങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്നത് കാണാം. അതുവഴി വാഹനം ഓടിച്ച് ആസ്വദിക്കാനുള്ള ഒരു ആവേശത്തിൽ കൊണ്ടുപോയി ഇറക്കരുത്, വണ്ടി ചെളിയിൽ താഴും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മൂന്ന് വാഹനങ്ങളാണ് അതുപോലെ കുടുങ്ങിക്കിടന്നത്. അവയെ വലിച്ചു പുറത്തെടുക്കാൻ ഇവിടെ ജീപ്പുകളും ലഭ്യമാണ്. 700 രൂപ കൊടുക്കണം ഒരു വാഹനത്തിന് വലിച്ചു പുറത്തെടുക്കാനായിട്ട്. നമ്മുടെ റൈറ്റ് സൈഡിൽ തന്നെ വലിയൊരു മലയുണ്ട്, ബാബു കയറിയ മല. ബാബു ആരാണെന്ന് അറിയുമോ? പണ്ട് മലമ്പുഴ ഡാമിനടുത്ത് ഒരു മലമുകളിൽ ഒരു ചെറുപ്പക്കാരൻ കയറിയിരുന്ന് കുടുങ്ങിയത് ഓർമ്മയുണ്ടോ? അതാണ് നമ്മുടെ ബാബു. അതുകൊണ്ടാണ് ഞാൻ ഈ മലയെ ബാബു കയറിയ മല എന്ന് പറഞ്ഞത്. ഈ കാണുന്ന വെള്ളച്ചാട്ടം കണ്ടോ നമ്മുടെ റൈറ്റ് സൈഡിൽ? ഇത് വരുന്നത് നമ്മുടെ ബാബു കയറിയ മലയിൽ നിന്നാണ്. മഴ നന്നായി പെയ്യുമ്പോൾ മാത്രമേ ഇവിടെ ഈ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുകയുള്ളൂ. നല്ല മഴയാണെങ്കിൽ ഈ വരുന്ന വെള്ളം ഈ റോഡ് കവിഞ്ഞൊഴുകും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒഴുകുകയാണെങ്കിൽ കുറേ നേരത്തേക്കിന് ഇതുവഴി ഗതാഗതമുണ്ടായിരിക്കുകയില്ല. അപ്പം ബാബു കയറിയ മലയിലെ വെള്ളച്ചാട്ടവും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ നിന്ന സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണിത്. മഴയെല്ലാം കുറഞ്ഞ് നല്ല ശാന്തമായ അന്തരീക്ഷം. എന്ത് മനോഹരമാണെന്ന് നോക്കി ഇവിടുന്ന് കാണാനായിട്ട്. എവിടെ ക്യാമറ വെച്ചാലും മനോഹരമായ ഫ്രെയിമുകൾ മാത്രം. മലമ്പുഴ ഡാം റിസർവോയറിന്റെ പുറകിലുള്ള വശങ്ങളായ കവയും തെക്കേ മലമ്പുഴയും കരടിശോല വെള്ളച്ചാട്ടവും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായപ്പോഴത്തേക്കിനും പ്രതീക്ഷിക്കാതെ നല്ലൊരു മഴയും പിന്നെ ഒരു കട്ട് ഓഫ് റോഡിങ്ങും ഒക്കെ നമുക്ക് കിട്ടി. മഴ പെയ്തതുകൊണ്ട് തന്നെ ഒരുപാട് സീസണൽ വാട്ടർഫാൾസും നമുക്ക് കാണാൻ സാധിച്ചു. എന്നോട് ചോദിക്കുകയാണെങ്കിൽ മലമ്പുഴ ഡാമിന് മുകളിൽ വന്നു നിന്ന് കാഴ്ചകൾ കാണുന്നതിലും എത്രയോ മനോഹരമാണ് ഈ ഡാമിന് ചുറ്റും ഈ റിസർവോയറിന് ചുറ്റും ഒന്ന് വണ്ടി ഓടിച്ച് ഇവിടുത്തെ കാഴ്ചകൾ കാണുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. യാത്ര ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സുമായി ഷെയർ ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയും പുതിയ സ്ഥലവുമായി വീണ്ടും കാണാം. ടിൽ ദെൻ, ബൈ ബൈ.